വെള്ളത്തിലായി പോയി നടക്കാൻ വയ്യ. അതാവുന്നുണ്ട് ചേരെ കയറി അവിടെ കയറി പ്ലാറ്റ്ഫോമിൻ്റെ മേളിൽ കയറിയിരുന്നു. ഇരുന്ന് കഴിഞ്ഞ ഉടനെ പിന്നെ കയറാൻ പോയപ്പോഴത്തേക്ക് കുഴി ആഴമായി പോയി. അമ്മച്ചി തന്നെയുള്ള വീട്ടിൽ വെള്ളമൊക്കെ കുടിച്ചു. അമ്മച്ചി തന്നെ ഉള്ളായിരുന്നു വീട്ടിൽ. അമ്മച്ചി മാത്രം തന്നെ ഉണ്ടായിരുന്നു. കഥവ് ചോട്ടി തുറന്ന ഞാൻ അകത്ത് കയറിയത്. പിന്നെ കൂട്ടുകാരോട് പറഞ്ഞ് ഞാൻ കഥവ് ചവിട്ടി തുറന്നോളാൻ പറഞ്ഞു. അമ്മച്ചിയുടെ ഭയങ്കര ഒഴുക്കാ. വീട്ടു സാധനം മുഴുവൻ ഒഴുകി പോവാ. അമ്മച്ചിയുടെ എവിടെ വരെ ഉണ്ടായിരുന്നു വെള്ളം? കഴുത്ത് മേളി വന്നു. അതിലും മേളി വെള്ളം കുടിച്ചല്ലേ? 2-3 കവിള് വെള്ളം കുടിച്ചായിരുന്നു. ചേര് ഒരു കമ്പ ഒരു ഇരുമ്പിന്റെ ഏതോ ഈ വെള്ളത്തിന്റെ ടാങ്ക് വാർക്കുമ്പോ കമ്പി ഇടിച്ചായിരുന്നു. ആ കമ്പിയെ ആരാ ഈ പുള്ളിയാണോ രക്ഷിച്ചത്? ഓക്കെ, താങ്ക് യു. നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പുള്ളിയാണ് ഈ അമ്മച്ചിയെ രക്ഷിച്ചത്. 3 ദിവസം ഒറ്റയ്ക്ക് അമ്മച്ചി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. വേറെ ആരുമില്ലായിരുന്നു. അമ്മച്ചി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചെങ്കിലും കരുത്തിട്ടും വെള്ളം ഉണ്ടായിരുന്നു. അമ്മച്ചി ദൈവം ഒന്നുകൂടെ ഒരായുസോടെ നീട്ടിക്കൊടുത്തു അമ്മച്ചിക്ക്. ദൈവത്തിന് നന്ദി പറയുന്നു അല്ലേ? നന്ദി പറയണം. കാരണം ഞാൻ ഓർത്ത് ഞാൻ പോക്കായി. കാരണം അങ്ങ് ഒരു പിടിയില്ലാതെ പിന്നെ അന്നേരം ആ സ്രാവിന്റെ ആ കമ്പിയെ പിടികിട്ടി. ഇനി ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് അറിയാമോ അമ്മച്ചിക്ക്? വരാനൊക്കുന്നില്ല. അതെ, ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് അറിയാമോ? രക്ഷിച്ചവർ എവിടെ? കൊല്ലം, എത്ര നേരം കൊണ്ടായി ഇവര് വന്നറിയാമോ? നമ്മുടെ അവിടെ കൃഷിക്കാറ്റ് അമ്പലത്തിന്റെ അവിടെ വരെ പോയവര് പിന്നെ ആ വഴി എങ്ങാണ്ട് വന്ന് ഇറങ്ങിയാ വെള്ളം ആദ്യം മനോരമ ന്യൂസിനെ അയച്ചു.